വെൽക്കം ബാക്ക് ടു അനദർ റിയലി എക്സൈറ്റിംഗ് വീഡിയോ. അപ്പോൾ ഇന്ന് പറയുന്നത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ ഒരു ലോഗോ ഡിസൈൻ എങ്ങനെ ചെയ്യാം ഇതുപോലെയുള്ള എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആ ചെയ്ത ലോഗോ ഡിസൈൻ എങ്ങനെ സിനിമ ഫോഡി വെച്ച് നമുക്ക് ബേസിക് ആനിമേഷൻ ചെയ്യാമെന്നുള്ളതും പഠിച്ചു. അതുപോലെ തന്നെ ഇന്ന് മൂന്നാമത്തെ പാർട്ടിൽ പറയുന്നത് നമുക്ക് ആ ചെയ്ത ലോഗോ ആനിമേഷൻസിന് നമുക്ക് എങ്ങനെ ഇതുപോലെ ഒരു ലൈവ് ഫൂട്ടേജിലേക്ക് ഇതേപോലെ നമുക്ക് ആനിമേറ്റ് ചെയ്യാം, ട്രാക്കിംഗ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഇതിൻ്റെ ഫൈനൽ പാർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഇന്ന് ജസ്റ്റ് ഈ 2021 ഏപ്രിൽ മാസത്തെ ആപ്പിൾ ഇവൻറ്റിൻ്റെ ഇൻട്രോ പാർട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ ഇതേപോലെ ട്രാക്കിംഗ് ചെയ്യാൻ വേണ്ടി അവർ മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുള്ള ലൈവ് ഇവൻറ്റിൻ്റെ വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് അത് കട്ട് ചെയ്ത പാർട്ടാണിത്. നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ഇതേപോലെ ഇവരുടെ സെയിം ഇവൻറ്റിൻ്റെ പാർട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള വീഡിയോസ് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ ഞാൻ തൽക്കാലം ഈ ഒരു ഷോട്ട് എടുത്തു, കാരണം ഇത് മുൻ വർഷത്തെ ഇവൻറ്റിൽ നിന്ന് എടുത്ത ഷോട്ടാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ഒരു ഷോട്ടായിരിക്കും ബെറ്റർ. അപ്പോൾ ഇനി ഇതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ സിനിക്കോൺ എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവരുടെ നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവനെ ഒരുപാട് ആഫ്റ്റർ എഫക്സിൻ്റെ നല്ല അടിപൊളി ട്യൂട്ടോറിയൽസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇവരുടെ ഒരു ലേറ്റസ്റ്റ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതിൽ അവർ പറയുന്നുണ്ട് ഇതെങ്ങനെ റീക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത്. പക്ഷേ ഇത് വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഇവരുടെ ഏകദേശം ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു വീഡിയോ അത്ര സ്മൂത്തല്ല ഇവർ ചെയ്യുന്ന ടെക്നിക്ക്. കാരണം ഇവർ ആഫ്റ്റർ എഫക്സ് മാത്രമാണ് ഉപയോഗിക്കുന്നത്, ആഫ്റ്റർ എഫക്സിലെ പാർട്ടിക്കിൾസ് ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോസിൻ്റെ എഡ്ജസ് എന്തല്ല അത്രയും സ്മൂത്തല്ല. അത് ഇവർ ഈ വീഡിയോയിൽ തന്നെ അവർ പറയുന്നുണ്ട്, അവർ എഗ്രി ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാലും അവർക്കൊരു ബെറ്റർ സൊല്യൂഷൻ കാണാമായിരുന്നു. എന്നാലും ആഫ്റ്റർ എഫക്സ് പാർട്ടിക്കിൾസ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു അത്രയും സ്മൂത്ത് അല്ലാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഔട്ട്പുട്ട് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ, ഒരു വിഗളായിട്ട് കിടക്കുന്ന അത്രയും സ്മൂത്ത് അല്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്തത് ഞാൻ സിനിമ ഫോഡി. ഇപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും അത്രയും സ്മൂത്ത് അല്ല ഔട്ട്പുട്ട്. അതുകൊണ്ടാണ് ഞാൻ സിനിമ ഫോഡി ട്രൈ ചെയ്തത്. അപ്പോൾ സിനിമ ഫോഡിൽ ഞങ്ങൾക്ക് പക്ക സ്മൂത്തായിട്ടുള്ള എന്താണ് ആപ്പിൾ ചെയ്ത അതിൻ്റെ സെയിം എക്സാക്ട് ആനിമേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും സിനിമ ഫോഡി വെച്ച് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് സിനിമ ഫോഡിൻ്റെ ഒരു ബേസിക് പഠിക്കലും കൂടെ ആവും നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് ചെയ്തു ഈ ഒരു ഫ്രെയിമാണ് നമുക്ക് വേണ്ടത്. ഇതിനെന്ത് ചെയ്തു ഭയങ്കര സ്ലോ ആയിട്ടാണ് വരുന്നത്, നമുക്ക് കുറച്ചുകൂടി ഫാസ്റ്റ് ആക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്ത് ചെയ്തു ഇതിൻ്റെ പ്രീമിയർ പോലെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ടൈം റീമാപ്പിംഗ് വെച്ചിട്ട് എന്ത് ചെയ്തു കൺട്രോൾ പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇതിനെ ഇവിടെ പോയിൻ്റ് ആഡ് ചെയ്യാം. പിന്നെ ഇതൊന്ന് ഷിഫ്റ്റ് ചെയ്ത് തുടക്കത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ ഒന്ന് സ്പീഡാക്കാം. അപ്പോൾ അതായത് ഞാൻ ഫൂട്ടേജിനൊന്ന് സ്പീഡ് കൂട്ടി. എനിക്ക് പ്രീമിയർ പ്രോ അറിയുന്നതുകൊണ്ട് ഞാൻ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഇല്ലെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്ത് സ്പീഡ് ആൻഡ് ഡ്യൂറേഷനിൽ പെർസെൻറ്റേജ് അഡ്ജസ്റ്റ് ചെയ്താലും മതി. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് ചെയ്തു നമ്മുടെ ഫൂട്ടേജ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഈ ഫൂട്ടേജിനെ എക്സ്പോർട്ട് ചെയ്യണം. എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് വീഡിയോ ആയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതിനെ ഇമേജ് സീക്വൻസ് ആയിട്ട് ഓരോ ജെപെക് സീക്വൻസ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഫയലിൽ എക്സ്പോർട്ട് മീഡിയ കൺട്രോൾ M ആണ് ഷോർട്ട് കട്ട്. ഇവിടെ ഫോർമാറ്റ് എന്ത് ചെയ്യുക, നമ്മൾ H.264 മാറ്റിയിട്ട് നമ്മൾ സാധാരണതാണല്ലോ ഉപയോഗിക്കാറ് അത് മാറ്റിയിട്ട് JPEG കൊടുക്കുക. ഇവിടെ JPEG കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് ഇവിടെ സെക്കൻഡ് ഓപ്ഷനിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഇവിടെ JPEG സീക്വൻസ് കൊടുക്കാം. എന്നിട്ട് ഇവിടെ എവിടേക്കാണ് ഔട്ട്പുട്ട് വേണ്ടത്, അപ്പോൾ ഞാൻ ഡെസ്ക്ടോപ്പ് കൊടുത്തുകൊണ്ട് അവിടെ ചെറിയൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുക തൽക്കാലം. അപ്പം ആപ്പിൾ സീക്വൻസ് എന്നുള്ളൊരു ഷോർട്ട് കൊടുത്തു, ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്തു, എക്സ്പോർട്ട് കൊടുത്തു. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ എക്സ്പോർട്ട് ആവുന്നതിന് പകരം നമുക്ക് ഓരോ ഫ്രെയിം ബൈ ഫ്രെയിം ആയിട്ട് ഓരോ ഇമേജസും കിട്ടുന്നതാണ്. ഇനി ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം സിനിമ ഫോഡിൽ ട്രാക്ക് ചെയ്യുമ്പോൾ ഫ്രെയിം ബൈ ഫ്രെയിം ആയിട്ട് ലോഡ് ചെയ്താൽ ഭയങ്കര ഫാസ്റ്റായിട്ടായിരിക്കും ട്രാക്ക് ആവുന്നത്. അതുകൊണ്ടാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് സിനിമ ഫോഡി ഓപ്പൺ ആക്കാം. ഇനി ഇതിൽ ട്രാക്ക് ചെയ്യാനുള്ളത് ഇവിടെ ട്രാക്കറിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, മോഷൻ ട്രാക്കർ ഉണ്ട്. പക്ഷെ വളരെ ഈസി ആയിട്ട് ഇവിടെ ഫുൾ സോൾവ് കൊടുത്തു കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ 3D ട്രാക്കിംഗ് 2D ട്രാക്കിംഗ് എല്ലാം അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സിനിമ ഫോഡി തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഫ്രെയിമിലെ ഫസ്റ്റ് ഫ്രെയിം ഡബിൾ ക്ലിക്ക് ചെയ്തു.
അതിന് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. അപ്പം ഇവരെന്ത് ചെയ്യും, ട്രാക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാം താഴെ പ്രീലോഡിങ് കണ്ടില്ല, വളരെ ഫാസ്റ്റായിട്ട് തന്നെ അത് തീർന്നിട്ടുണ്ട്. കാരണം നമ്മൾ സീക്വൻസ് ആയിട്ട് ഇമ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് അത്രയും ഫാസ്റ്റായിട്ട് തീർന്നത്. ഇനി നമുക്ക് സീക്വൻസ് ഇല്ലാതെ ജസ്റ്റ് വീഡിയോസ് എന്ത് ചെയ്യാം, ഇമ്പോർട്ട് ചെയ്യാം. പക്ഷേ ഇവിടെ കുറച്ച് സമയമെടുക്കും ട്രാക്കിംഗ് ചെയ്യുന്ന സമയത്ത്, കാരണം അവർ ഓരോ ഫ്രെയിമും കൺവേർട്ട് ചെയ്തിട്ടാണ് ട്രാക്കിംഗ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇവിടെ സംഭവിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഫ്റ്റർ എഫക്ട്സ് സോറി സിനിമ ബോഡി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാം ട്രാക്കിങ്ങും 3D സോൾവിങ്ങും എല്ലാം അവർ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് സമയമെടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യുക. പക്ഷേ നമുക്ക് ഒന്നും ചെയ്യേണ്ട, അതിന് ശേഷം വളരെ സിമ്പിളാണ് ട്രാക്കിംഗ് കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്യുന്നതാണ്. വേണ്ടല്ലേ, ട്രാക്കിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിനെ കൂടെ ഒരുപാട് പോയിൻറ്റ്സ് കാണാം. ഇനി ഇവിടെ ഈ ലെയേഴ്സിൽ വന്ന് നിങ്ങൾ ഡ്രോപ്പ് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സോൾവ് ചെയ്തൊരു ക്യാമറയും കാണാം, അതുപോലെ തന്നെ ഒരുപാട് ട്രാക്കിംഗ് പോയിൻറ്റ്സും കാണാം. അപ്പം ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ഇതിൽ തന്നെ ക്യാമറയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ, ഇവിടെ ക്ലിക്ക് ചെയ്താൽ ക്യാമറയിൽ നിന്ന് പുറത്തിറങ്ങാം. നമുക്ക് കണ്ടില്ലേ ആ ക്യാമറേൻ്റെ പൊസിഷനും, അതുപോലെ തന്നെ ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാമറ എങ്ങനെയാണ് മൂവ് ചെയ്ത് അതേപോലെ തന്നെ മൂവ്മെൻ്റ് എന്ത് ചെയ്യും, ഒരു ക്യാപ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതാണല്ലോ ട്രാക്കിംഗ്. അപ്പം ആ 3D സ്പേസും എല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്ക് ടു ക്യാമറയിലെ ക്യാമറ വ്യൂവിലേക്ക് തന്നെ പോയി. ഇനി നമുക്കിവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഒരു 3D സ്പേസിൽ നമ്മുടെ ഒബ്ജക്റ്റ്, ആനിമേറ്റഡ് ഒബ്ജക്റ്റ് കൊണ്ടുവരണം. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് ആ 3D സ്പേസ് ഒന്ന് കണ്ടെത്തണം. അപ്പം അതിനായിട്ട് അതുപോലെ തന്നെ ഈ 3D ട്രാക്കിങ്ങിൻ്റെ ഇവിടെ ട്രാക്കർ ഒബ്ജക്റ്റിൽ ഇവിടെ പ്ലെയിനർ ഒബ്ജക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ 3 പ്ലെയിനർ വരും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ പ്ലെയിനായിട്ടുള്ള ഏരിയ കണ്ടെത്തണം. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്ത് ചെയ്തു, 3 പോയിൻ്റ് എന്ത് ചെയ്തു, സെലക്ട് ചെയ്തു. ഇനി ഇപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൊടുക്കാം. ഒക്കെ ഗ്രൗണ്ട് ലെവലിൽ പ്ലെയിൻ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ 3 ലെവൽ കൊടുത്തു അല്ലേ. ട്രാക്കിംഗ് പോയിൻ്റ് എന്താണ്, സെറ്റാണ്. അപ്പം കാരണം എന്താ വെച്ചാൽ, നമ്മൾ ട്രാക്കറിന് കാണിച്ചു കൊടുക്കണം എന്താണ് പ്ലെയിൻ ആയിട്ടുള്ള ഗ്രൗണ്ട് ലെവൽ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം. അതാണ് ഇവിടെ ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ല. കാരണം ഇതെന്തല്ല, പ്ലെയിൻ അല്ല. കാരണം അത് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് എന്താണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പ്ലെയിൻ ആയിട്ടുള്ള പോയിൻ്റ് ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഗ്രൗണ്ട് ലെവലിൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഇവിടെ നമുക്ക് ആക്സിസ് എന്ത് ചെയ്യാം, എക്സ് വൈ ഒക്കെ ചേഞ്ച് ചെയ്യാം. ഇനി നെക്സ്റ്റ് വേണ്ടത് നമുക്കൊരു പോയിൻ്റ് ഒരു ടാഗും കൂടെ ആഡ് ചെയ്യണം. നമ്മുടെ ട്രാക്കർ ടാഗ്സിൽ വന്ന് പ്ലാനർ മാറ്റി നെക്സ്റ്റ് വേണ്ടത് പൊസിഷൻ കൺസ്ട്രെയിൻറ്റ് എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. അപ്പം ഇതാണ് പൊസിഷൻ. അപ്പം ഇത് ഏതെങ്കിലും ഒരു പോയിൻ്റിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതായിരിക്കും നമ്മുടെ വേൾഡിൻ്റെ സെൻറ്റർ വരുന്നത് ആണല്ലേ. ഇപ്പോൾ നമ്മളൊരു ക്യൂബ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആയിരിക്കും ക്രിയേറ്റ് ആവുക. കാരണം അതാണ് സെൻറ്റർ, വേൾഡിൻ്റെ സെൻറ്റർ. ക്യൂബിൻ്റെ സൈസ് കൂടുതലാണ്, ഞാൻ എന്ത് ചെയ്ത് ജസ്റ്റ് സൈസ് ഒന്ന് റെഡ്യൂസ് ചെയ്തു കണ്ടല്ലേ. ഇതാണ് വേൾഡിൻ്റെ സെൻറ്റർ, അതിനാണ് പൊസിഷൻ ടാഗ് ഉപയോഗിക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഇനി ജസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യൂബ് കറക്റ്റായിട്ട് ആ ഒരു പ്ലേസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ട്രാക്കായിട്ടുള്ളത്. അപ്പം നമുക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യാം, കണ്ടല്ലേ, കറക്റ്റ് ആ ഒരു പ്ലേസിൽ ട്രാക്കായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെയ്യേണ്ടത്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു 3D സ്പേസിൽ നമുക്ക് ആനിമേറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അതിന് മുൻപ് ഇതാണ് ഇതിൻ്റെ ബേസ്. ഇതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ കൂടെ ചെയ്യാനുണ്ട്. നമുക്ക് ആ 3D സ്പേസ് ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതായിരിക്കും നമ്മുടെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ തുടക്കം വരുന്നത്, ബിൽഡിങ്ങിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ അവിടെ ഒരു ക്യൂബ് ക്രിയേറ്റ് ചെയ്തു. ഇനി കൺട്രോൾ പ്രസ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യൂബിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ പുതിയ ക്യൂബ് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൺട്രോൾ പ്രസ് ചെയ്താണ്ട് ജസ്റ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യൂബിൻ്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യാം. ഞാൻ എന്ത് ചെയ്തു, അതേപോലെ തന്നെ ഈ ക്യൂബിൻ്റെ കോപ്പീസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടേക്ക് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ 3D സ്പേസ് എന്ത് ചെയ്യാണ്, ജസ്റ്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പം നമുക്ക് വിസിബിളാവുന്ന ഏരിയാസ് ക്യൂബ് വെച്ച് എന്ത് ചെയ്യാണ്, ജസ്റ്റ് മാർക്കർ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ ക്യൂബ് അവസാനം ഡിലീറ്റ് ചെയ്യും. പക്ഷേ അല്ലേ, ഈ ഒരു വിസിബിലിറ്റി എന്താണ്, ഈ ഒരു ക്യൂബിൻ്റെ ഇത് ഈ ഒരു ക്യൂബ് തൊട്ടായിരിക്കും അതിൻ്റെ വിസിബിളാവുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ട്രീം എൻഡ് ഏകദേശം ഈ ഒരു ഭാഗത്താണ് വരുന്നത് അല്ലേ. ക്യൂബ് സെറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഒരു കോപ്പി കൂടെ ഇങ്ങോട്ട് എന്ത് ചെയ്തു, സെൻട്രലിൽ വെച്ചു. ഇനി ക്യാമറയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡോട്ട്സ് ഭയങ്കര ട്രാക്കിംഗ് പോയിൻ്റ് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മോഷൻ ട്രാക്കറിൽ വന്നിട്ട് ഇവിടെ
മോഷൻ ട്രാക്കറിൽ ഇവിടെ 3D സോൾവ് 2D ട്രാക്കിങ്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 3D സോൾവ് ഡിസ്പ്ലേയിൽ രണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ആ പോയിൻറ്സിൻ്റെ ആ ശല്യം പോയി കിട്ടും. അപ്പോൾ എന്തായാലും ഉണ്ടല്ലേ ഇവിടെ ആ ക്യൂബ്സ് കാണാം, ഇതാണ് നമ്മളെ 3D സ്പേസ്. അപ്പോൾ ഈ ഒരു സ്പേസിൻ്റെ ഉള്ളിലാണ് നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനാണ് ഞാൻ ആ 3 ക്യൂബ്സ് ക്രിയേറ്റ് ചെയ്തത്. നമുക്ക് അവസാനം ഡിലീറ്റ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ഹെലിക്സ് ക്രിയേറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ സ്പ്ലൈൻ പെൻ, അതായത് പെൻ ടൂൾ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നമ്മളിവിടെ ആ ഒരു പാത്ത് ക്രിയേറ്റ് ചെയ്യാണ്, ആ ലൈന് പോകുന്ന പാത്ത് എന്ത് ചെയ്യാണ് ക്രിയേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് പെൻ ടൂൾ വെച്ച് ഇതേപോലെ ഈ ഒരു വ്യൂ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മുടെ ആ ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്യുന്ന പാത്ത് എന്ത് ചെയ്യുക, ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ഏരിയയാണ് ഈ ഒരു ഭാഗം, കാരണം നമുക്ക് ആ ഒരു സ്മൂത്തായിട്ട് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാത്ത് എന്ത് ചെയ്യണം, ക്രിയേറ്റ് ചെയ്യണം ആ ഒരു 3D സ്പേസിൽ. അപ്പോൾ നമുക്ക് ഇതേപോലെ പോയിൻറ്റ്സ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ടൂൾസ് എന്താണ്, പോയിൻ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഇവിടെ കാണാം സൈഡിൽ പോയിൻ്റ് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആക്കി മാറ്റണം. ഞാനിതൊന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ക്യാമറ വ്യൂ നിന്ന് പുറത്തിറങ്ങിയൊക്കെ തന്നെ നമുക്ക് കാണാം ഇതിൻ്റെ ഹൈറ്റ് എന്താണ്, ഡിഫറൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹൈറ്റ് ഇതേപോലെ ബോക്സിനെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസിയർ ഹാൻഡിൽ വെച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആ ബോക്സ് നമ്മൾ എന്തിനാണ് ക്രിയേറ്റ് ചെയ്തതെന്നുള്ളത്. കാരണം ആ ബോക്സാണ് നമ്മുടെ പ്രിവ്യൂ, ആ ഒരു ഗൈഡ് ലൈൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ബോക്സിൻ്റെ ഉള്ളിലായിരിക്കണം നമ്മൾ ഈ ലൈന് നമ്മൾ ലൈൻ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട് ഈ ലൈൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചു. ഇനി ഫസ്റ്റ് നെക്സ്റ്റ് വേണ്ടത് സ്പ്ലൈൻ വാർപ്പ് ക്രിയേറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ കഴിഞ്ഞ ട്യൂട്ടോറിയൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് എന്ത് ചെയ്യുക, ഒരു സിലിണ്ടർ ക്രിയേറ്റ് ചെയ്യുക. സിലിണ്ടറിൻ്റെ സൈസ് ഭയങ്കര കൂടുതലാണ്. നിങ്ങൾക്കോട്ട് റേഡിയസ് എന്ത് ചെയ്യുക വേണമെങ്കിൽ 5 സെൻറ്റിമീറ്റർ കൊടുക്കാം. അതുപോലെ തന്നെ ഹൈറ്റ് സെറ്റ് ചെയ്യുക. ഹൈറ്റ് നമുക്ക് പിന്നീട് ലാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. റേഡിയസ് ഒന്നുകൂടെ വേണേൽ ഒന്ന് കുറക്കാം, 2 സെൻറ്റിമീറ്റർ ആക്കി. ഇനി സ്പ്ലൈൻ വാർപ്പ് ഈ സിലിണ്ടറിൻ്റെ സബ്ബായിട്ട് എന്താ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് അതിൻ്റെ സബ്ബായിട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ സ്പ്ലൈന്, സ്പ്ലൈൻ വാർപ്പിൻ്റെ സ്പ്ലൈനിൽ നമ്മൾ ഈ ഒരു നമ്മൾ ക്രിയേറ്റ് ചെയ്ത പെൻ ടൂൾ വെച്ച് ക്രിയേറ്റ് ചെയ്ത ആ സ്പ്ലൈൻ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. ഇവിടെ ആക്സിസ് പ്ലസ് വൈ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. ഇവിടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ സിലിണ്ടറിൻ്റെ സബ് ഡിവിഷൻസ് ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഹൈറ്റ് സെഗ്മെൻറ്റ്സ് എന്ത് ചെയ്താൽ മതി, ഇപ്പോൾ 400 വേണമെങ്കിൽ ഒരു 200 കൊടുത്ത് കറക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ ട്യൂട്ടോറിയൽ ചെയ്തതാണ്. എന്നാലും ഇവിടെ നിന്ന് എന്ത് ചെയ്തു, ഏകദേശം സെറ്റ് ചെയ്തു. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ പോയിൻറ്സും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, വീണ്ടും നമുക്ക് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇവിടെ സിലിണ്ടറിൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് സിലിണ്ടർ വെച്ചിട്ട്, സോറി സ്പ്ലൈനിൻ്റെ. കാരണം ഇനി അടുത്ത് എന്ത് ചെയ്തു, ഒരു ന്യൂ മെറ്റീരിയൽ എന്ത് ചെയ്തു, ന്യൂ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ക്രിയേറ്റ് ചെയ്തു. കാരണം ഈ ഒരു ഭാഗം കഴിഞ്ഞ ട്യൂട്ടോറിയൽ നമ്മൾ കവർ ചെയ്തതാണ്. കളറും റിഫ്ലക്ഷൻസും ഓഫ് ചെയ്തു, ലുമിനൻസ് ആഡ് ചെയ്തു, ലുമിനൻസിൽ എന്ത് ചെയ്തു, ഗ്രേഡിയൻ്റ് ആഡ് ചെയ്തു. ഗ്രേഡിയൻ്റിൽ വന്ന് നമ്മൾ ആ ഒരു ഗ്രേഡിയൻ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സേവ് ചെയ്തിരുന്നു ഈ ഗ്രേഡിയൻ്റ്. അതും കഴിഞ്ഞ ട്യൂട്ടോറിയൽ പറയുന്നുണ്ട് എങ്ങനെ സേവ് ചെയ്യുക എന്നുള്ളതല്ല. അതുകൊണ്ട് ഇവിടെ ലോഡ് ചെയ്തു. ഇവിടെ ടൈപ്പ് എന്ത് ചെയ്യണം, നമ്മൾ 2D വെർട്ടിക്കൽ ആക്കണം. എന്നിട്ട് ഈ ഗ്രേഡിൻ്റെ എന്ത് ചെയ്തു, നമ്മൾ സിലിണ്ടറിന് അപ്ലൈ ചെയ്തു. അല്ല കറക്റ്റായിട്ടുള്ള ആ ഒരു ഡിസൈൻ തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഇനി ഇവിടെ അപ്ലൈ ചെയ്താൽ നമുക്ക് കാണാവുന്നതാണ്. അല്ല കറക്റ്റ് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ട്രാക്കിങ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്സ് വരുത്തണം എൻഡിങ്ങിൽ. അത്ര പെർഫെക്റ്റ് അല്ല എൻഡിങ്, കാരണം ഇവിടെ ഹൈറ്റ്സ് എന്താണ്, ഹൈറ്റ് ഡിഫറെൻ്റ് ആണ്. തൽക്കാലം സിലിണ്ടർ ഒന്ന് ക്ലോസ് ചെയ്തു. ഇവിടെ സ്പ്ലൈനിൽ എന്ത് ചെയ്തു, ഞാനൊന്ന് ഫാസ്റ്റ് ആക്കുന്നുണ്ട്. ഇതെന്ത് ചെയ്തു, നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇപ്പോൾ ഏകദേശം എല്ലാം സെറ്റാണ്. ഇനി നമുക്ക് ആനിമേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് സ്പ്ലൈൻ വാർപ്പിൽ ഇവിടെ 2 ആനിമേഷൻ എന്ത് ചെയ്തു, ആദ്യം ഇവിടെ 0 കൊടുത്തു. എന്നിട്ട് ഇതാണ് നമുക്ക് ആനിമേഷൻ വേണ്ടത്. ഇപ്പം സ്പ്ലൈനിൽ എന്ത് ചെയ്താൽ മതി, 2 സ്റ്റാർട്ടിങ് 0 കൊടുത്താൽ മതി. എന്നിട്ട് കീ കൊടുത്തു. എന്നിട്ട് ഏകദേശം ഇവിടെ എത്തുമ്പം സ്പ്ലൈൻ എന്ത് ചെയ്യണം, ഇവിടെ എത്തണം. എന്നിട്ട് അടുത്ത കീ ഫ്രെയിം കൊടുത്തു. ഇവിടെ എത്തുമ്പം നമ്മുടെ ആനിമേഷൻ കംപ്ലീറ്റ് ആവണം. 2 കൊടുത്തു. ഇനി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും അല്ലേ, പ്രോപ്പറായിട്ടുള്ള ഒരു ആനിമേഷൻ
എന്താണോ ആപ്പിൾ ഇവൻറ്റിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ട അതേപോലെ തന്നെ ആനിമേഷൻ കിട്ടും. ഇവിടെ നിങ്ങൾക്ക് വരുന്ന ഒരു പ്രശ്നം, നിങ്ങൾക്ക് ഇവിടെ എന്ത് ഇവിടെ ലെങ്ത് ആനിമേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്തു, ലെങ്ത്തിൽ ഫസ്റ്റ് കീ ഫ്രെയിം കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ എത്തുമ്പോൾ ഏകദേശം ലെങ്ത്തിൽ, കാരണം ആ ഒരു ഗ്രേഡിൻ്റെ പൊസിഷനും കൂടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. അടുത്ത കൊടുത്തു, എൻഡിങ് എന്ത് ചെയ്തു, ഞങ്ങൾക്ക് എന്ത് ചെയ്തത് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ 100 ഡീഫോൾട്ടായിട്ട് വരുന്നതാണ്. എൻഡിങ്ങിലേക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇവിടെ 100 എന്ത് ചെയ്തു സെറ്റ് ചെയ്തു. ഇനി പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആണല്ലേ, ഇപ്പം ഗ്രേഡിയൻസിൽ നിങ്ങൾക്ക് മൂവ്മെൻറ്റ്സ് ഇവിടെ കാണാവുന്നതാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഇവിടെ ഇതിൻ്റെ ക്യാപ്പ് എന്ത് ചെയ്തു, സിലിണ്ടറിൻ്റെ റേഡിയസ് എന്ത് ചെയ്തു ഒന്നുകൂടെ ഒന്ന് കുറക്കുകയാണ്. വേണമെങ്കിൽ 1.5 cm ആക്കാം. ഒന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ സൈസും കാര്യങ്ങളൊക്കെ എന്താണ് ഏകദേശം ഓക്കെയാണ്. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ, അത് സ്പ്ലൈൻ ഒന്നുകൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്പ്ലൈനും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിൻ്റെ പൊസിഷനും അതുപോലെ തന്നെ അതിൻ്റെ സ്മൂത്ത്നെസ്സും എല്ലാം. സിലിണ്ടർ ഒന്ന് ഓൺ ചെയ്താൽ നമുക്ക് ഇവിടെ കറക്റ്റ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു എൻഡിങ് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് പ്രൊജക്റ്റ് ഒന്ന് സേവ് ചെയ്ത് വെക്കുകയാണ്. നമുക്ക് ജസ്റ്റ് ലൈവ് ആക്ഷൻ എന്ത് വേണമെങ്കിൽ പേര് കൊടുക്കാം, V2. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആഫ്റ്റർ എഫക്ട്സ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് നമുക്ക് റെൻഡർ ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ സിനിമ ഫോണിൽ തന്നെ റെൻഡർ ചെയ്യണമെന്നില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് ആഫ്റ്റർ എഫക്ട്സ് ഒരു എക്സ്ചേഞ്ച് പ്ലഗിൻസ് ഉണ്ട് സിനിവെയർ എന്ന് പറഞ്ഞ, അപ്പോൾ അത് വെച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് റെൻഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രൊജക്റ്റിൽ നമ്മുടെ ഈ ഒരു ആപ്പിൾ ഇവൻറ്റിൻ്റെ സീക്വൻസ് എന്ത് ചെയ്യുക, നമ്മൾ ആ സീക്വൻസ് റെൻഡർ ചെയ്ത ഫസ്റ്റത്തെ സീക്വൻസ് ഇമ്പോർട്ട് ചെയ്യുക. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇമ്പോർട്ട് ചെയ്യുക, എന്നിട്ട് ഇത് ഡ്രാഗ് ചെയ്ത് ഈ ഒരു ഐക്കണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സീക്വൻസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സിനിമ 4D നമ്മൾ സേവ് ചെയ്ത ഫയൽ എന്ത് ചെയ്യുക, അതും ഇതിലേക്ക് ഡ്രാഗ് ചെയ്ത് പ്രൊജക്ട് വിൻഡോയിലേക്ക് ഡ്രാഗ് ചെയ്തിട്ടാൽ മതി. അപ്പം കുറച്ച് സമയമെടുക്കും, കാരണം സിനിവെയർ എന്നുള്ള പ്ലഗിനൊക്കെ ലോഡ് ചെയ്തിട്ടുണ്ടാകണമെങ്കിൽ കുറച്ച് സമയമെടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി ഈയൊരു സിനിമ 4D ഫയൽ ജസ്റ്റ് നമ്മുടെ ഈ ഒരു കോമ്പോസിഷനിലേക്ക് ഡ്രാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ എഫക്ട്സിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇവിടെ നിങ്ങൾ സിനിമ 4D വന്ന് പ്രൊജക്റ്റ് സെറ്റിംഗ് നോക്കുക, FPS 30 FPS ആണ്. അപ്പോൾ അതേ FPS തന്നെ ആയിരിക്കണം ഇവിടെയും നമ്മുടെ ഈ ഒരു കോമ്പോസിഷൻ. അത് കോമ്പോസിഷൻ സെറ്റിങ്ങിൽ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം FPS 30 FPS തന്നെയാണ്. അപ്പം ഇത് മാച്ചാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എന്തായാലും ഇനി നിങ്ങളിവിടെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. ഇവിടെ ഒരു പ്രശ്നം, നമുക്കിവിടെ ക്യൂബിൻ്റെ ആവശ്യമില്ല, അപ്പോൾ ഇതെല്ലാം ഒന്ന് ഹൈഡ് ചെയ്യാം. കാരണം അത് ജസ്റ്റ് ഒരു ഗൈഡായിട്ട് ക്രിയേറ്റ് ചെയ്തല്ലേ, അപ്പോൾ അവിടെ സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ എന്ത് ചെയ്യും, അപ്ഡേറ്റ് ആവുന്നതാണ്. കൺട്രോൾ എസ് അടിക്കണം, അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ആവും. ഇനി എൻ്റെ വർക്ക് സ്പേസ് ഒന്ന് ചേഞ്ച് ചെയ്യാണ്. അപ്പം ഇതൊന്ന് ലോഡാക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ എഫക്ട്സ് കൺട്രോളിൽ ഇവിടെ സിനിവെയർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഇതിൽ റെൻഡറിൽ വ്യൂ പോർട്ട് മാറ്റി കറണ്ട് ആക്കി കഴിഞ്ഞാൽ ആ ഗ്രിഡ് ലൈനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ക ക്ലീൻ ആയിട്ടുള്ള റെൻഡറായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ജസ്റ്റ് ഇനി എന്ത് ചെയ്യാം, നമുക്കൊന്ന് റെൻഡർ ചെയ്ത് നോക്കാം. സ്പേസ് ബാർ പ്രസ് ചെയ്ത് ആണല്ലേ ഇത് കറക്റ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക്
ഈ ഒരു സിനിമ 45 കിട്ടുന്നതാണ്. എന്തായാലും റെൻഡർ ചെയ്യാം. ഇനി ഇത് ഇതിൻ്റെ ഒപ്പാസിറ്റി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒപ്പാസിറ്റി വേണമെങ്കിൽ ഒരു 90% അല്ലെങ്കിൽ ഒരു 95% 93% ഒക്കെ ആയിട്ട് എന്ത് ചെയ്യാം, 85 വളരെ കൂടുതലാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം ഒരു 90% ആയിട്ട് സെറ്റ് ചെയ്യുക. ചെറുതായിട്ട് ബാക്ക്ഗ്രൗണ്ട് വിസിബിളായിരിക്കും ഒരു ട്രാൻസ്പെറൻറ്റ് പോലെ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇതേപോലെ ആ സിനിമയറിൽ കണ്ട പോലെ ഇവിടെ സബ് ഡിവിഷൻസ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ സിനിമ ഫോർഡിലേക്ക് തന്നെ വരിക, എന്നിട്ട് ഹൈറ്റ് സെഗ്മെൻ്റ് എന്ത് ചെയ്യുക, ഒരു 800 കൊടുക്കുക അല്ലെങ്കിൽ 1000 കൊടുക്കുക, സെഗ്മെൻറ്റ്സ് ഒന്ന് കൂട്ടുക. എന്നാലും നമ്മുടെ പ്രോബ്ലം സോൾവ് ആവുന്നില്ല, ഏകദേശം അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അപ്പം അതുപോലെ തന്നെ റൊട്ടേഷണൽ സെഗ്മെൻറ്റ്സ് ഒന്ന് ഇൻക്രീസ് ചെയ്യുക, ഒരു വേണമെങ്കിൽ ഒരു 32 കൊടുക്കാം. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ്, നിങ്ങൾ ഇവിടെ സ്പ്ലൈൻ വാർപ്പിലെ ഫിറ്റ് മോഡ് മാറ്റിയിട്ട് കീപ്പ് ലെങ്ത് ആക്കി കൊടുക്കുക. അപ്പോൾ കീപ്പ് ലെങ്ത് ആക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ അതിൻ്റെ ലെങ്ത് എന്ത് ചെയ്യണം, നമ്മുടെ സിലിണ്ടറിൻ്റെ ടോട്ടൽ ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും എല്ലാം കഴിഞ്ഞ ട്യൂട്ടോറിയൽ നമ്മൾ ഡീപ്പായിട്ട് ഡിസ്കസ് ചെയ്തതാണ്. എന്തായാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ക്യാപ്സ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇവിടെ സ്പ്ലൈനിൽ വന്നിട്ട് ഒബ്ജക്റ്റിൽ ഇവിടെ ടൈപ്പ് ബേസിയർ ആക്കി കൊടുത്തിട്ട് ബേസിയറിൽ ഇൻ്റർമീഡിയറ്റ് പോയിൻറ്റ്സ് എന്ത് ചെയ്യുക, സ്പ്ലൈൻ വർപ്പ് കൊടുത്തു. ഇനി ഇവിടെ ചെയ്യേണ്ടത് ഹൈറ്റ്, ടോട്ടൽ ഹൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്പ്ലൈനിൻ്റെ റൊട്ടേഷൻ സെഗ്മെൻറ്റ് 32 കൊടുത്തു, അതുപോലെ തന്നെ ഹൈറ്റ് സെഗ്മെൻറ്റ് ഒരു 200 വേണമെങ്കിൽ കൊടുക്കാം, 1000 സെഗ്മെൻറ്റ് കൊടുത്തു. ഇവിടെ ക്യാപ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഫില്ലറ്റ് ടിക്ക് ഓൺ ചെയ്ത് റേഡിയസ് 1.5 ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം ക്യാപ്സ് കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് വരും. ഇവിടെ സ്പ്ലൈനിൽ വന്ന് നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അഡാപ്റ്റീവ് കൊടുക്കുക, എന്നിട്ട് ആംഗിൾ എന്ത് ചെയ്യുക, ഇവിടെ 0% ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്മൂത്തായിട്ടുള്ള ഒരു ഷേപ്പ് തന്നെ ആയിരിക്കും അവൈലബിൾ. ആ സബ് ഡിവിഷൻ കൺട്രോൾ എസ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആണല്ലേ അപ്ഡേറ്റ് ആവുന്നതാണ്, ഇവിടെ ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഷേപ്പ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് സിനിമ ഫോർ. പക്ഷേ നിങ്ങൾ സിനിക്കോണ്ട ട്യൂട്ടോറിയൽ നോക്കിയാൽ കാണാൻ പറ്റും അത്രയും സ്മൂത്തല്ല, പക്ഷേ സിനിമ ഫോർഡി വെച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പക്ക സ്മൂത്തായിട്ടുള്ള ആ ഒരു ഷേപ്പ് തന്നെ കിട്ടുന്നതാണ്. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളെ ഫുട്ടേജസിൽ എന്ത് ചെയ്യുക ട്രൈ ചെയ്യാം. ആപ്പിളിൻ്റെ ഫുട്ടേജ് തന്നെ ഡൗൺലോഡ് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളായിട്ടുള്ള ഫുട്ടേജസിൽ എന്ത് ചെയ്യാം ക്രിയേറ്റ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിനിമ ഫുഡിൻ്റെ ബേസിക് പഠിക്കുക, ആഫ്റ്റർ എഫക്ട്സിൻ്റെ ബേസിക് പഠിക്കുക. അപ്പം ഇതുപോലത്തെ ട്യൂട്ടോറിയൽ ഒരുപാട് ഇനിയും അപ്ലോഡ് ചെയ്തതാണ്. സോ സ്റ്റേ ട്യൂൺഡ്.